ഹായ് ഫ്രണ്ട്സ്, മലയോരം വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഹെർബൽ ഓയിലാണ് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നമ്മൾ തലയിൽ തേക്കാൻ വേണ്ടിയിട്ടൊരു എണ്ണ കാച്ചുകയാണ് ഇന്ന്. അപ്പോൾ നമ്മുടെ ഹെർബൽ ഓയിൽ, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പും താരൻ പോകാനും പിന്നെ തലമുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ടുള്ള ഒരു ഹെർബൽ ഓയിലാണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടും കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്കൊരു ഹെർബൽ ഓയിൽ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ മലയോരം വ്ളോഗ്സ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ എനേബിൾ ചെയ്യണം. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കറ്റാർവാഴ വേണം. ഇപ്പോൾ 2 ലിറ്റർ എണ്ണയിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു പീസ് കറ്റാർവാഴ വേണം. പിന്നെ നമുക്ക് ചെമ്പരത്തിപ്പൂ വേണം. ഒരു 7 ചെമ്പരത്തിപ്പൂ എടുക്കാം. പിന്നെ നമുക്ക് നെല്ലിക്ക, ഒരു 3 നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. 3 നെല്ലിക്ക എടുക്കാം. പിന്നെ വേണ്ടത് ചെത്തിപ്പൂവാണ് കേട്ടോ. ചുമന്ന ചെത്തിപ്പൂ വേണം, ഒരു കൈപ്പിടിയോളം വേണം. പിന്നെ തുളസിയില വേണം. തുളസിയില ഒരു 2 കൈപ്പിടി തുളസിയില എടുക്കാം. 2 കൈപ്പിടി തുളസിയില എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കയ്യൂന്നിയാണ്. അപ്പോൾ ഇതാണ് കയ്യൂന്നി. നമ്മുടെ ചുറ്റുപാടൊക്കെ അന്വേഷിച്ചാൽ മതി. ഒരു പിടി കയ്യൂന്നിൻ്റെ ഇല എടുക്കാം. പിന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നീലാംബരിയാണ്. അപ്പോൾ നീലാംബരി നമുക്ക് 2 കൈപ്പിടിയോളം നീലാംബരി എടുക്കാം. നീലാംബരിയുടെ ഇലകളാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. 2 കൈപ്പിടിയൊക്കെ എടുക്കാം. കറിവേപ്പില എടുക്കാം. നമുക്ക് 2 കൈപ്പിടിയോളം കറിവേപ്പില. പിന്നെ നമുക്ക് മൈലാഞ്ചി വേണം. മൈലാഞ്ചി ഒരു 4 കൈപ്പിടി നിറച്ച് മൈലാഞ്ചി എടുക്കാം. മൈലാഞ്ചി എത്ര ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നെല്ലിക്കാണ് കേട്ടോ. നെല്ലിക്ക ഒരു 3 നെല്ലിക്ക എടുത്തിട്ടുള്ളത്, കുരുവൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്താണ്. പിന്നെ നമ്മുടെ കറ്റാർവാഴ ഒരു ഇതളാണ് എടുത്തിട്ടുള്ളത്, കറ്റാർവാഴയുടെ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളി ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ 2 ലിറ്റർ എണ്ണയിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉരുളി നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് 2 ലിറ്റർ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ എണ്ണയിലേക്ക് കറ്റാർവാഴ ഇല അരിഞ്ഞതും പിന്നെ നെല്ലിക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് മൂക്കാനുണ്ട്. അപ്പോൾ കറ്റാർവാഴയുടെ ഇല അരിഞ്ഞതും നെല്ലിക്കയും കൂടെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ബാക്കി ഇലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു 4-5 കുരുമുളക് ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലതാണ് തലയ്ക്ക്. അപ്പോൾ കുറച്ച് കുരുമുളക് ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അരിഞ്ഞു വെച്ചിട്ടുള്ള ഇലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണയിൽ ഇതെല്ലാം കിടന്ന് നല്ലതുപോലെ മൂത്ത് മൊരിഞ്ഞ് വരണം. ഇത് കുറച്ച് സമയമെടുക്കും ചെയ്യാനായിട്ട്. എണ്ണയിൽ കിടന്ന് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് മൊരിയുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി ഇളക്കി നിങ്ങൾക്ക് കോരി നോക്കുമ്പോൾ നമുക്ക് ഇലകളൊക്കെ ഒന്ന് പൊടിയുന്ന പോലെ ആവണം. അപ്പോൾ അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചെടുത്തിരുന്ന് കയ്യിലിട്ടൊന്ന് ഞരടി നോക്കിയാൽ മതി, നല്ലപോലെ പൊടിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ അതാണ് പാകം. അപ്പോൾ നമ്മുടെ എണ്ണയുടെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇലകളൊക്കെ നല്ലോണം മൂത്ത് മുരിഞ്ഞിട്ടുണ്ട്. എണ്ണയുടെ കളറ് നല്ല ഗ്രീനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫ്ലെയിമിൽ നിന്ന് മാറ്റി വെച്ചിട്ട് തണുക്കാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ ഏകദേശം നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന ചൂടുള്ള സമയത്തിന് നമ്മളിതൊന്ന് പിഴിഞ്ഞ് എല്ലാം കൂടെ കൂട്ടി നല്ലതുപോലെ പിഴിഞ്ഞ് അരിച്ചെടുക്കണം. ഒരുപാട് നേരം വച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഇത് എണ്ണ, അതായത് ഈ ലീഫൊക്കെ എണ്ണ കുടിച്ച് പോകും. അതുകൊണ്ട് ചെറു ചൂടോടുകൂടി തന്നെ നമ്മളിത് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതാണിപ്പോൾ എണ്ണയുടെ കളറ്. നമ്മൾ 2 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 ലിറ്റർ വെളിച്ചെണ്ണ ഇപ്പോൾ 1.25 ലിറ്റർ ആയിട്ടുണ്ട്. ഏകദേശം 1.25 ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഹെർബൽ ഓയിലിൽ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ നമ്മുടെ സ്കാൽപ്പിനും ഹെയറിനും നല്ല ആരോഗ്യം തരുന്ന ഐറ്റംസ് ആണ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, കറ്റാർവാഴ ആണെങ്കിലും ചെമ്പരത്തി ആണെങ്കിലും മൈലാഞ്ചി ആണെങ്കിലും നല്ല നമ്മുടെ തലമുടിക്ക് നല്ല ആരോഗ്യം തരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പുറത്തുനിന്നൊരു ഹെർബൽ ഓയിൽ വാങ്ങിക്കുമ്പോൾ തന്നെ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലൊരു ഹെർബൽ ഓയിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഹെർബൽ ഓയിലിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് കറി ലീവ്സിൻ്റെയും പിന്നെ ഹെന്ന ലീവ്സൊക്കെ എണ്ണയിൽ കിടന്ന് മുറിഞ്ഞിട്ടുള്ളൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. ഇപ്പം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് അങ്ങനെ ഒരുപാട് പുറത്തേക്ക് വരാനായിട്ടില്ല. ഒരുപാട് രൂക്ഷമായ സ്മെല്ലാണെങ്കിൽ നമുക്കത് ഹെഡേക്ക് ഉണ്ടാക്കും, പക്ഷേ ഇതിന് അങ്ങനെ ഒരു രൂക്ഷമായ മണം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ പോയാലും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതൊരു ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണയുടെ കളറ്, നല്ല ഗ്രീനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ. ടേക്ക് കെയർ.